എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ചിന്നൂസ് ചെറിയ പിക്സ്. ഇന്ന് ഒരേ രീതിയിലുള്ള നമ്മുടെ മീൻ വറുത്തത് കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ വെണ്ണയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇന്ന് പാൻ സിയേർഡ് ഫിഷ് ഇൻ ലെമൺ ബട്ടർ ഗാർലിക് സോസ് ആണ് തയ്യാറാക്കുന്നത്. ഇത് ലോകമെമ്പാടും പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെമൺ സെസ്റ്റ് വേണം, ചെറുനാരങ്ങ അല്ല വലിയ ലെമൺ വേണം. അതില്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിപ്പുറം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് കൂടാതെ നമുക്ക് കുറച്ച് മല്ലിയില എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാഴ്സലി എടുക്കാം, തൈമ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ദിൽ ലീവ്സ് എടുക്കാം, ഏതെങ്കിലും ഒരു ഹേർബ് എടുക്കാം. പിന്നെ നമുക്ക് 3 വെളുത്തുള്ളി വേണം. അതോടൊപ്പം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര് വേണം. ഒരു 2 നാരങ്ങയുടെ നീരെടുത്താൽ മതിയാവും. ഇതെല്ലാം നമ്മൾ നല്ല കുനുകുനാ കൊത്തിയരിഞ്ഞ് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫിഷ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 2 കഷ്ണം 250 ഗ്രാം ഫിഷ് ഫില്ലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരു മീൻ നമ്മൾ എല്ലും മുള്ളൊന്നും ഇല്ലാതെ കട്ട് ചെയ്തെടുത്ത പീസ് വേണം. ഇതിൽ വെള്ളമയം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്ന് തുടച്ചെടുക്കാം. ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണം എന്നില്ല. നല്ല വലിയ ഫിഷ് ഫില്ല കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതുമാണ്. ഇനി ഇത് നമ്മൾ ആദ്യം ഉപ്പും കുരുമുളകും മാത്രം ചേർത്തിട്ടാണ് ഒന്ന് അറുത്തെടുക്കുന്നത്. കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും. നിങ്ങൾക്ക് കൂടുതൽ എരി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് നമുക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ ഫിഷ് വെച്ച് കൊടുക്കാനായിട്ട്. നമ്മളിത് ചെയ്യുമ്പോൾ മീഡിയം ഹൈയിൽ വേണം ഫ്ലെയിം വെക്കാനായിട്ട്. മുകൾ ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളിതൊന്ന് വറുത്തെടുക്കുക. ഒരു 3 മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ നമ്മൾ 2 സൈഡും നല്ല മുരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഓവർ കുക്ക് ചെയ്യരുത്. ഇനി നമുക്കിതെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ലെമൺ സെസ്റ്റോ അല്ലെങ്കിൽ ഓറഞ്ച് സെസ്റ്റോ ചേർത്ത് കൊടുത്ത് ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു മണം വരും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന 1/4 കപ്പ് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ചിലരിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ലൈറ്റ് വൈറ്റ് കളറിലുള്ളൊരു സോസ് ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ ചില സ്ഥലത്തൊക്കെ ഈ ബട്ടർ ബ്രൗൺ കളറാക്കി ഉരിക്കുകയാണ് എടുക്കുന്നത്. ഇനി ക്രീമി ആയിട്ടുള്ള സോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് ക്രീം ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്ത് നമുക്കിത് തിക്കാക്കി എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയും നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമ്മുടെ മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മുകളിലായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയോ പാഴ്സലോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തൈമ് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണങ്ങിയത് കിട്ടും, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ സോസ് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ രീതിയിലും വെക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫിഷ് വേറെ പ്ലേറ്റിൽ വെച്ചിട്ട് സോസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഫ്ലേവർഫുള്ളായിട്ടുള്ള ആ ഒരു ലെമണിൻ്റെയും ആ ഒരു സെസ്റ്റിൻ്റെയും ആ ഒരു ഹെർബ്സിൻ്റെ എല്ലാം കൂടെ ഫ്ലേവർ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു പാൻ സിയേർഡ് ഫിഷ് ലെമൺ ഗാർലിക് ബട്ടർ സോസ് നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കേണ്ട. പേടക്കൊക്കെ ഇതുപോലെയും നമുക്ക് റെസ്റ്റോറൻറ്റിലൊന്നും പോകാതെ തന്നെ വീട്ടിലിരുന്ന് നല്ല ഇൻ്റർനാഷണൽ ഡിഷസൊക്കെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ റെസിപ്പി അല്ലെങ്കിൽ വ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.